250 ഗ്രാം ചെമ്മീനാണ് ചെമ്മീൻ വട തയ്യാറാക്കാനായിട്ട് ഞാൻ എടുക്കുന്നത്. ഇത് നന്നായി കഴുകി വെള്ളമൊക്കെ വാറ്റി എടുത്തു വെച്ചതാണ്. ഇത് ഞാൻ എണ്ണി നോക്കിയപ്പോൾ 22 എണ്ണമാണ് കിട്ടിയത്. നിങ്ങൾക്ക് ചെറിയ ചെമ്മീനിലാണെങ്കിലും വട തയ്യാറാക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ചെമ്മീനാണ്. ഇനി ഇതിലോട്ട് 25 ചെറിയുള്ളിയാണ് ചേർത്തിട്ട് കൊടുക്കുന്നത്. സവാള ചേർക്കണ്ട കേട്ടോ. എരിവിനായിട്ട് കാന്താരി മുളകാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ നല്ല എരിവുള്ള ഉണ്ടമുളകൊക്കെ കിട്ടുമെങ്കിൽ അത് ചേർത്തിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ വേണം. ഒരുപാട് വലുപ്പത്തിലേക്ക് ഇഞ്ചി എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ വട തയ്യാറാക്കി വരുമ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ കിട്ടിയാൽ നമുക്ക് വട നല്ല സൂപ്പറായിട്ട് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇഞ്ചി, കാന്താരി മുളക്, ചെറിയുള്ളി ഇവ മൂന്നും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അരക്കല്ലിൽ ചതയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ അതിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിതിപ്പോൾ മിക്സി ബൗളിലാണ് ചെയ്യുന്നത്. ചെറിയ മിക്സി ബൗളിൽ ലോ സ്പീഡിൽ 10 to 15 സെക്കൻഡ്സ് ക്രഷ് ചെയ്താൽ മതിയാകും. അപ്പോൾ ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്ന ഒരു പരുവം. ചെറിയുള്ളി ഒന്നും പേസ്റ്റായി പോയിട്ടുമില്ല, എന്നാൽ കടിക്കാൻ കിട്ടുകയും ചെയ്യും. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി, 2 pinches ഒക്കെ മതിയാകും. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. ചെറിയുള്ളി മനസ്സിൽ കണ്ടിട്ട് ഉപ്പ് ചേർത്താൽ മതി. ചെമ്മീൻ കൂടെ ചേർക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്കും കൂടെ ഉപ്പിടാൻ നിന്നാൽ ആ ഉപ്പ് കൂടിപ്പോകും. ഇനി ഫൈനലായിട്ടാണ് നമ്മൾ കറിവേപ്പിലയും ചെമ്മീനും കൂടെ ചേർത്ത് ഒന്നും കൂടെ ക്രഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചെമ്മീൻ ക്രഷ് ചെയ്യുമ്പോഴും 10 to 15 സെക്കൻഡ്സ് ലോ സ്പീഡിൽ 10 to 15 സെക്കൻഡ്സ് തന്നെ ക്രഷ് ചെയ്താൽ മതി. ഒരുപാട് നേരം നമ്മൾ അരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പേസ്റ്റായി പോകും. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കുന്ന ഒരു കൺസിസ്റ്റൻസി. വടക്കുള്ള കൺസിസ്റ്റൻസി ഇതാണ്. നിങ്ങൾ ചെമ്മീനും ചെറിയുള്ളിയൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചതയ്ക്കാനായിട്ട്. ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് വട തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. അതിങ്ങനെ നമ്മൾ വറക്കുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇങ്ങനെ വേണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വടാസ് തയ്യാറാക്കാം. ഇനി ഫൈനലായിട്ട് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ മതിയാകും. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 10 minutes ഫ്രിഡ്ജിലും കൂടെ വെക്കാൻ പറ്റിയാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓൺ ദ സ്പോട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഓൾറെഡി ഒരു ബാച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് ബാച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുഞ്ഞൊരു പോർഷൻ കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ബോളാക്കാം. ഇപ്പുറത്തെ കയ്യിലോട്ട് വെച്ചിട്ട് മേലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ഷേപ്പിൽ നമുക്ക് വട കിട്ടും. അപ്പോൾ വടാസ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ കൈമുക്കുകയോ വെളിച്ചെണ്ണ തൊടുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ഷേപ്പിൽ നമുക്ക് വട കിട്ടും. അപ്പോൾ ഇത് ചെയ്യുന്ന ഗ്യാപ്പിൽ നമുക്ക് അപ്പുറത്ത് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കണം. വെളിച്ചെണ്ണ ആണ് ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിലാണെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നന്നായി എണ്ണ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ. എണ്ണ ചൂടായെന്ന് കൺഫേം ചെയ്തതിന് ശേഷം വട ഇട്ടാൽ മതി. 1 minute ഗ്യാപ്പിൽ നമ്മൾ വട തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ 1 minute കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക, പിന്നെയും 1 minute കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 5 minutes അറൗണ്ട് മതിയാകും. ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ നമ്മുടെ വടാസൊക്കെ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.